ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ കാർത്തിക് സൂര്യ മലയാളത്തിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ബ്ലോഗറാണ്. കുറച്ചു കാലം മുൻപ് പുള്ളി 6 മാസം കൊണ്ട് 6 പാക്ക് ഉണ്ടാക്കിയെടുക്കും എന്ന് പറഞ്ഞൊരു ചാലഞ്ച് തുടങ്ങി. പക്ഷെ 6 മാസത്തിന് ശേഷം ട്രിമ്മർ വെച്ച് 6 പാക്ക് വരേണ്ട അവസ്ഥയിലേക്ക് വന്നു. 6 പാക്ക് എവിടെയെന്ന് ആൾക്കാർ ചോദിച്ചു തുടങ്ങിയപ്പോ കാർത്തിക് ഏട്ടൻ പറഞ്ഞു, കൊറോണ കൊണ്ടുപോയി ഗൈസ്, നമ്മുടെ 6 പാക്ക് കൊറോണ കൊണ്ടുപോയി. പക്ഷെ കൊറോണ വന്നില്ലായിരുന്നെങ്കിലും കാർത്തിക് സൂര്യക്ക് 6 പാക്ക് വരില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ലെറ്റ്സ് ഗോ. ഒരാൾക്ക് 6 പാക്ക് വരണമെങ്കിൽ അയാളുടെ ബോഡി ഫാറ്റ് പെർസെന്റേജ് നല്ലപോലെ കുറവായിരിക്കണം. എന്ന് വെച്ചാൽ ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം. ഒത്തിരി ബിഗ്നേഴ്സ് ചെയ്യുന്ന 3 മിസ്റ്റേക്സ് കൊണ്ടാണ് കാർത്തിക് ഏട്ടന് 6 പാക്ക് വരാതിരുന്നത്. നിങ്ങളും ഈ മിസ്റ്റേക്സ് ചെയ്യാതിരുന്നാൽ ഉറപ്പായും നല്ലൊരു ശരീരം ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കും. മിസ്റ്റേക്ക് നമ്പർ 1, നമുക്ക് എല്ലാവർക്കും വർക്ക്ഔട്ട് ചെയ്ത് തുടങ്ങി ഒരു 3-4 മാസം കൊണ്ട് തന്നെ ഒരു സെലിബ്രിറ്റിക്ക് ഉള്ളതുപോലത്തെ ബോഡി ഉണ്ടാക്കിയെടുക്കണം. ഇമ്മാതിരി ടീമിൽ എന്റെ കൈ കിട്ടി ഞാടി. കാരണം ഈ ആക്ടേഴ്സിന്റെ ട്രാൻസ്ഫോർമേഷന്റെ ബിഫോറും ആഫ്റ്റർ പിക്ചറും വെച്ച് നോക്കുമ്പോൾ അവരുടെ ശരീരം എങ്ങനെയാണോ ട്രാൻസ്ഫോർമേഷന്റെ തുടക്കത്തിൽ ഇരുന്നത് അതുപോലെയാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് കുറച്ചു കാലം കൊണ്ട് ഇങ്ങനെ ആവാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും ഇതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്തുകൂടാ എന്ന് തോന്നുന്നതിൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഈ ആക്ടേഴ്സിന് നമുക്കുള്ളതിനേക്കാൾ ഒത്തിരി സൗകര്യങ്ങൾ കൂടുതലുണ്ട്. ഉദാഹരണത്തിന് വേൾഡ് ക്ലാസ് പേഴ്സണൽ ട്രെയിനേഴ്സ്, വേൾഡ് ക്ലാസ് ഡോക്ടേഴ്സ്, പേഴ്സണൽ ഷെഫ്, ഇതൊന്നും പോരാണ്ട് സ്റ്റിറോയിഡ്സ്. ബോളിവുഡിലും ഹോളിവുഡിലും ഒക്കെ ബോഡി ട്രാൻസ്ഫോർമേഷന് വേണ്ടി സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്നത് വളരെ കോമൺ ആണ്. ഇനി നമുക്ക് നാച്ചുറലായി ട്രെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എത്ര കാലം കൊണ്ട് നല്ലൊരു ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും എന്ന് നോക്കാം. അതിനായി ഞാൻ എന്റെ ട്രാൻസ്ഫോർമേഷൻ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. 2020 ജൂണിൽ 4 മാസം കൊണ്ട് 6 പാക്ക് ഉണ്ടാക്കണം എന്ന ആഗ്രഹമായിട്ടാണ് ഞാൻ വർക്ക്ഔട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഈ 4 മാസം കൊണ്ട് ഹൃത്തിക് റോഷനെ പോലെ ആവാം എന്നായിരുന്നു എന്റെ വിചാരം. പക്ഷെ കുറച്ചു കാലം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി 4 മാസം കൊണ്ട് ഹൃത്തിക് റോഷനാണെങ്കിൽ ഞാൻ എന്റെ ചന്തയ്ക്ക് സിറിഞ്ച് കയറ്റേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ആ മോഹം അങ്ങോട്ട് മാറ്റിവെച്ചു. പിന്നീടുള്ള 4 മാസം കറക്റ്റ് ഡയറ്റിങ്ങും വർക്ക്ഔട്ടും കൊണ്ട് 90 കിലോയിൽ നിന്ന് 74 കിലോയിലേക്ക് വന്നു. എനിക്കൊരു ചെറിയ 6 പാക്ക് ഒക്കെ വന്നു. പക്ഷെ ശരീരത്തിൽ ഒട്ടും മസിൽ മാസ് ഇല്ലാത്തത് കൊണ്ട് വളരെ മെലിഞ്ഞ് വർക്കൗട്ടൊന്നും ചെയ്യാത്ത വ്യക്തിയുടെ ഒരു ബോഡി പോലെയായി. പിന്നെ മസിൽ ബിൽഡിങ്ങിൽ നല്ലപോലെ ഫോക്കസ് ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നീടുള്ള കുറച്ചു കാലം കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങും വർക്ക്ഔട്ടും കൊണ്ട് ശരീരം ഇതുപോലെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. ഇപ്പൊ ശരീരത്തിൽ ആവശ്യത്തിന് മസിൽ മാസ് ഉണ്ട്. ഇനി ഫാറ്റ് കുറച്ചു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഒരു അത്ലറ്റിക് ലീൻ ലുക്കിലേക്ക് എത്താൻ പറ്റുമെന്ന്. പിന്നെ അവിടെ നിന്ന് ഫാറ്റ് കുറച്ച് ഇപ്പൊ എന്റെ ബോഡി ഇരിക്കുന്നത് ഇതുപോലെയാണ്. എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നാച്ചുറലായി മസിൽ ബിൽഡ് ചെയ്യുന്നതിന് നല്ലപോലെ സമയമെടുക്കും. നമുക്ക് എല്ലാവർക്കും ഒരു 1-2 വർഷത്തെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങും ന്യൂട്രീഷനും ഉണ്ടെങ്കിൽ നല്ലൊരു ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ ഞാനായിരുന്നു കാർത്തിക് എന്റെ ട്രെയിനറെങ്കിൽ ഈ 6 മാസം കൊണ്ട് 6 പാക്ക് ഉണ്ടാക്കുന്നതിന് പകരം ബോഡിയിലെ കുറച്ച് ഫാറ്റും കുറച്ച് കുറച്ച് മസിലും ബിൽഡ് ചെയ്ത് ഒരു ഫിറ്റ് ആയിട്ടുള്ള ലുക്കിലേക്ക് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞേനെ. അപ്പൊ നിങ്ങൾക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് ശരീരം റെഡി ആവും എന്ന് വിചാരിക്കാതെ 1-2 വർഷത്തിന് ശേഷം എന്റെ ശരീരം എങ്ങനെ ഇരിക്കും അതിൽ ഫോക്കസ് ചെയ്യുക. ഈ ട്രാൻസ്ഫോർമേഷൻ തുടങ്ങിയപ്പോൾ കാർത്തിക് ഏട്ടന്റെ ബോഡി വെയിറ്റ് 73 കിലോ ആയിരുന്നു. ശരീരത്തിൽ നല്ലപോലെ ഫാറ്റ് ഉണ്ട്. ഇതുപോലെ ബോഡി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് 6 പാക്ക് കൊണ്ടുവരണമെങ്കിൽ ആ വയറൊക്കെ കുറച്ചാൽ മതി, 6 പാക്ക് സെറ്റ് ആവും എന്നായിരിക്കും എല്ലാവരുടെയും വിചാരം. പക്ഷെ ബോഡി ബിൽഡിംഗ് അത്ര എളുപ്പമല്ല. ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങളുടെ ശരീരവും ഇതുപോലെയാണെങ്കിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ 6 പാക്ക് വരാനായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് വെയിറ്റ് കുറയ്ക്കാൻ നോക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴുള്ള രൂപത്തിൽ നിന്ന് കുറച്ചുകൂടെ സ്കിന്നി ഫാറ്റും. ഇതിന് പകരം തുടക്കത്തെ ഒരു 6 മാസമെങ്കിലും മസിൽ ബിൽഡിംഗിൽ നല്ലപോലെ ഫോക്കസ് ചെയ്യുക. കാരണം ശരീരത്തിൽ മസിൽ മാസ് ഉണ്ടെങ്കിലേ ഫാറ്റ് കുറച്ച് കഴിഞ്ഞാൽ ബോഡി കാണാൻ ആ ഒരു ലുക്ക് വരികയുള്ളൂ. നിങ്ങൾക്ക് ഒരേ സമയത്ത് എങ്ങനെ മസിൽ ബിൽഡ് ചെയ്ത് അതിന്റെ കൂടെ തന്നെ ഫാറ്റ് ലൂസ് ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുൾ കാണുക. അപ്പൊ കാർത്തിക് ഏട്ടൻ 6 പാക്ക് ഉണ്ടാക്കാനായിട്ട് ചെയ്ത വർക്കൗട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം ഒരു ഹൈ ഇന്റൻസിറ്റി കാർഡിയോ ടൈപ്പ് ട്രെയിനിങ് ആണ്. നിങ്ങളുടെ ഉദ്ദേശം മസിൽ ബിൽഡ് ചെയ്യുക എന്നതാണെങ്കിൽ ഇതുപോലെ വർക്കൗട്ട് ചെയ്യേണ്ട. കാരണം ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത് മസിൽ ബിൽഡിങ്ങിന് ഒട്ടും എഫക്റ്റീവ് അല്ല. പിന്നെ നമ്മുടെ ശരീരം റിക്കവർ ആവാനും ഒത്തിരി സമയമെടുക്കും. എല്ലാവരും ചെസ്റ്റിനും ഷോൾഡറിനും ആപ്സിനും ബാക്കിനും ഒക്കെ നോർമൽ ആയിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഫ്രീ വർക്കൗട്ട് പ്ലാൻ വേണമെങ്കിൽ ഈ വർക്കൗട്ട് പ്ലാൻ ഉപയോഗിച്ച് എങ്ങനെ കൂടുതൽ മസിൽ ബിൽഡ് ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന വീഡിയോ കാണുക. അപ്പൊ എന്തുകൊണ്ടായിരിക്കും കാർത്തിക് ഏട്ടൻ ഇതുപോലെ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചത്? എപ്പോഴും നമ്മുടെ ഹാർട്ട് ബീറ്റ് ആക്കി നിർത്തുന്നത് അപ്പോഴാണ് ഫാറ്റ് ബേണിംഗ് നടക്കുന്നതാണ്. ഇവിടെയാണ് അടുത്ത പോയിന്റ് വരുന്നത്. ഫാറ്റ് കുറയ്ക്കാനായിട്ട് വർക്കൗട്ടിനേക്കാൾ കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് എന്ത് കഴിക്കുന്നു എന്നതാണ്. ജിമ്മിലെ ട്രെയിനിങ്ങും മസിൽ ബിൽഡ് ചെയ്യാൻ ഉപയോഗിക്കുക. ഡയറ്റും കാർഡിയോവും ഉപയോഗിച്ച് ഫാറ്റ് കുറയ്ക്കുക. അതല്ലാതെ ആരും ജിമ്മിൽ പോയി ഫുൾ ടൈം കാർഡിയോ എക്സസൈസ് ചെയ്യേണ്ട. പിന്നെ ഡയറ്റിംഗ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും വിചാരം പട്ടിണി കിടക്കണം എന്നാണ്. കാർത്തിക് ഏട്ടനും ഇങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. ഈ തെണ്ടിയല്ലടുത്ത് ചോദിച്ചാൽ ഇവന്മാരിടുന്ന് പൊറോട്ട കുത്തി കയറ്റുമ്പോൾ ഞാൻ പട്ടിണി കിടക്കുമായിരുന്നു 6 പാക്കിന് വേണ്ടി. പട്ടിണി കിടക്കാതെ വളരെ ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു ഡയറ്റ് സെറ്റ് ചെയ്ത് ട്രാൻസ്ഫോർമേഷൻ ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഒരേ സമയത്ത് മസിൽ ബിൽഡ് ചെയ്യണം അതിന്റെ കൂടെ ഫാറ്റ് ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം. നന്ദി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരിക്കലും ഒരാളുടെ ഹാർഡ് വർക്കിനെ കുറച്ച് കാണിക്കാനല്ല. ഇത്രയും വലിയൊരു യൂട്യൂബർ ഒരു ഫിറ്റ്നസ് ജേണി തുടങ്ങിയപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
എല്ലാവരും അതൊരു റൈറ്റ് സ്പിരിറ്റിൽ എടുക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ ബൈ.